कृष्ण हरे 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 राम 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 हरे हरे कृष्ण कृष्ण हरे कृष्ण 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 हरे हरे राम राम हरे कृष्ण हरे राम हरे राम राम हरे हरे कृष्ण हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 12 ഭക്തിയോഗം അല്ലെ ഇന്ന്? അതെ അതെ. ഭക്തിയോഗം എന്താണ് ഭക്തിയോഗം എന്ന് പറയുമ്പോ? ഭക്തിയോഗം അല്ലെ? ഭക്തിയോഗം ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതില് നമുക്ക് 12ാമത്തെ അധ്യായം, അതായത് 7 മുതൽ 12 വരെ ഉള്ളതാണ് ഭക്തിയോഗത്തിൽ വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭക്തിയോഗം. കർമ്മയോഗത്തിനും ധ്യാനയോഗത്തിനും സെന്ററിലാണ് എന്ത് വരുന്നത്? ഭക്തിയോഗം വരുന്നത് അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ആയതുകൊണ്ടാണ് അത് സെന്ററിൽ വെച്ചിരിക്കുന്നത് നമ്മൾ പറഞ്ഞു. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തിയെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഭക്തിയോഗം. അപ്പൊ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം ചെയ്യണം, ഭക്തി ചെയ്യണം എന്നാണ് ഇതുവരെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നത്. ഭക്തിയെ കുറിച്ച്, ഭക്തിയോഗത്തെ കുറിച്ചാണ് 12ാമത്തെ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. ഇന്നലെ നമ്മൾ 11ാമത്തെ അധ്യായം ഭഗവാന്റെ വിശ്വരൂപം കണ്ടു. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഭഗവാന്റെ എന്താ പറഞ്ഞത്? വിശ്വരൂപത്തിലെ ലാസ്റ്റ് ഭാഗം നമ്മള് അല്ലെ? ഭഗവാൻ ഏതൊക്കെ രൂപ അർജുനന് കാണിച്ചു കൊടുത്തത്? അപ്പൊ അതില് ഫസ്റ്റ് വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം നാരായണ രൂപം, ചതുർഭുജ രൂപത്തിലേക്ക്, ശേഷം ശ്രീകൃഷ്ണ രൂപത്തിലേക്ക് നമ്മൾ പറഞ്ഞു. അങ്ങനെയല്ലേ ഇന്നലെ കണ്ടത്? പിന്നെന്താ പറഞ്ഞത്? ഭഗവാൻ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാന്നുള്ളത് ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏകാഗ്രമായ ഭക്തിയുണ്ട്. ഏകാഗ്രമായ ഭക്തി സേവനത്തിലേക്ക് ഏർപ്പെടുന്നു. ഭഗവാനെ ശുദ്ധ സേവനത്തിൽ ാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ലേ? എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുക, ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക, കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അങ്ങനെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളത് 55ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ അതിന് മുന്നത്തിലും പറഞ്ഞു, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ അല്ലെ? ഭക്തിയിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അടുത്ത അറിയേണ്ടത് എങ്ങനെയാണ് നമുക്ക് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക? എന്നാലല്ലേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് ഈ അധ്യായത്തില് 12ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഭക്തിയോഗം. നമുക്ക് അധ്യായം 12. हरे कृष्णा. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. अर्जुन उवाच. हरे कृष्णा. ओम नमो भगवते वासुदेवाय. एवं सततयुक्ता ये भक्तास्त्वां परिभासते ये चाप्यक्षर अव्यक्तं तेषां के योगवित्तमः. അർജുനൻ ചോദിച്ചു. എന്താ അർജുനൻ ചോദിക്കുന്നത്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ ചോദിക്കുന്നത് എന്താണ്? എപ്പോഴും ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണോ, പിന്നെ അല്ലെങ്കിൽ അങ്ങയുടെ ബ്രഹ്മത്തെ
അവ്യക്തമായ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് ആര് ചോദിക്കാണ് ഇവിടെ? അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ രണ്ട് കാര്യമാണല്ലോ. ഒന്നുകിൽ ഭക്തിയുടെ സേവനം ചെയ്യുക, അതല്ലെങ്കിൽ ബ്രഹ്മത്തെ ഉപാസിക്കുക. ഇതിലേതാണ് ഏറ്റവും കൂടുതൽ നല്ലത്? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളതെന്ന് അർജുനൻ അറിയാൻ ആഗ്രഹിക്കുകയാണ്. പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന ഉതകുന്ന പ്രക്രിയ ഇത് ഉത്തമ ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അത്യുത്കൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. അപ്പൊ ഏതാണ് ഏറ്റവും കൂടുതൽ പരിപൂർണതയുള്ളതെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധായ പരയോപേസ്താ തേമേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഭഗവാൻ എന്താ പറഞ്ഞത്? എന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് അതീന്ദ്രിയമായ വിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക, അതാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ എത്തരത്തിലുള്ള ആരാധനയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്? ഭഗവാൻ വ്യക്തി രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവർ, ഒരു വ്യക്തിയായിട്ട് ഭഗവാനെ ആരാധിക്കുന്നതാണ് ഏറ്റവും പരിപൂർണത കൈവരിച്ചവർ, അല്ലെങ്കിൽ അവരാണ് പരിപൂർണത കൈവരിച്ചവരെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഏതോക്ഷരമനിർദ്ദേശം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമജലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞെന്താണ്? വ്യക്തിരൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത നേടാൻ സാധിക്കുന്നവരെന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറയാണ്, പക്ഷെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് എല്ലാവരും സമഭാവനയോടെ കാണുക, സഹജീവികളുടെ നന്മയിൽ താല്പര്യരായിക്കൊണ്ടിരിക്കുക, എല്ലാവരുടെയും നന്മയിൽ താല്പര്യരായിക്കൊണ്ടിരിക്കുന്നത് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തമായിട്ടുള്ളതും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ, അതായത് നിരപേക്ഷ സത്യത്തെ, ആ നിരപേക്ഷ തത്വത്തെ വ്യക്തിശൂന്യ സങ്കല്പത്തെ, അതായത് പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? നിരപേക്ഷ തത്വത്തെ, അതായത് ബ്രഹ്മരൂപത്തില് വ്യക്തിശൂന്യ സങ്കല്പത്തില് ആരാധിക്കുന്നവരും ഒടുവിൽ എവിടേക്ക് തന്നെയാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പൊ ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്ന് പറഞ്ഞു. എന്നിട്ട് നാലാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ എന്താ പറയണത്? പക്ഷെ എന്നാലും ഭഗവാന്റെ ആ വ്യക്തിശൂന്യ സങ്കല്പത്തിൽ ആരാധിക്കുന്നവരും ഒടുവിൽ എവിടെ തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ അതെന്താണ്? സമയം എടുക്കും കുറച്ചല്ലേ. ഭഗവാനെ വ്യക്തിയായിട്ട് കരുതുന്നവർക്ക് വേഗം ഭഗവാനെ പ്രാപിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാന് അവ്യക്തമായിട്ട്, അതായത് ശൂന്യസങ്കല്പത്തിൽ ആരാധിക്കുന്നവരാണെങ്കിലോ സമയമെടുക്കും. പക്ഷെ എന്നാലും അവരും എത്തുന്നത് ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ് ഒടുവിൽ എത്തിച്ചേരുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ ഭഗവാനിൽ തന്നെയാണ് എത്തിച്ചേരുന്നത്. സാക്ഷാത്കാരം, പൂർണ്ണ സാക്ഷാത്കാരം നമുക്ക് എപ്പോഴേ നേടാൻ സാധിക്കുള്ളൂ? ഭഗവാനെ സമീപിക്കുന്നതിലൂടെ മാത്രമേ നേടാൻ സാധിക്കുന്നുള്ളൂ. ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കി ശ്രദ്ധിക്കുന്നു. അപ്പൊ ജീവാത്മാവില് പരമാത്മാവിനെ കാണാൻ സാധിക്കുന്നവർക്ക് ആ പരമാത്മാവ് എല്ലാവരും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്ലേശാധികതരസ്തേഷം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവദ്ഭിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ളതും
അതുപോലെ തന്നെ വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില് അവ്യക്തമായിട്ടുള്ള അവ്യക്തമായിട്ടുള്ള വ്യക്തത ഇല്ലാത്ത അല്ലെങ്കിൽ വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില്, വ്യക്തിശൂന്യ ഭാവം എന്ന് വെച്ചാൽ ബ്രഹ്മഭാവത്തില് ആസക്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ളത് വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില് ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് എന്താണ് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. ശാരീരിക ബോധത്തിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള മുന്നേറ്റം എപ്പോഴും എങ്ങനെയായിരിക്കും? ദുഷ്കരമായിരിക്കും. ഭക്തിയോഗം കൊണ്ട് നേരിട്ടുള്ള ഭഗവത് സേവനം ആയതുകൊണ്ട് നിഷ്പ്രയാസം എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ശാരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികമാണ്. അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇപ്പൊ നമുക്കറിയാം ഭഗവാൻ എന്തുണ്ട്? ഭഗവാന് അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹത്തിന്റെ രൂപം ആർക്കുണ്ട്? ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ ഒരു അവതാരമാണ്. അപ്പൊ നമുക്കറിയാം നമ്മള് കലിയുഗത്തില് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ അർച്ചാ വിഗ്രഹത്തിലൂടെയാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്? ഭഗവാനെ കാണാൻ സാധിക്കുന്നത്. കാരണം ഭഗവാൻ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്തേ ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി സമർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഇപ്പൊ എന്താ പറഞ്ഞത്? ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട്, അപ്പൊ എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ച് എല്ലാ കർമ്മങ്ങളും എനിക്ക് സമർപ്പിച്ച് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്, മനസ്സ് ചഞ്ചലമില്ലാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എപ്പോഴും എന്താ പറഞ്ഞത്? എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന് വേണ്ടി മാത്രം സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ, അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവാൻ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്കൊരിക്കലും എന്ത് വരുന്നില്ല? ജനന മരണത്തില് വരുന്നില്ല. അവരെവിടേക്ക് പോകും? അവര് ഭഗവാന്റെ ലോകത്തിലേക്ക്, അതീന്ദ്രിയ ലോകത്തിലേക്ക് പോകാൻ അവർക്ക് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ്? എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നവർക്ക്, മനസ്സ് അചഞ്ചലമായി ഭഗവാനിൽ മാത്രം ഉറപ്പിച്ചിരിക്കുന്നവർക്ക്, ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയ ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കുള്ളൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. ഒരു ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നതാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്താ വേണ്ടത്? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ഭഗവാന് മനസ്സിലുറപ്പിക്കണം ഭഗവാനെ. അതുപോലെ തന്നെ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കണം. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുക? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. മയ്യേ വാമന ആതസ്വ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസ്യ മയ്യേവ അഥ ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇനി ഭഗവാൻ എങ്ങനെയാണ് ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. നമ്മൾ ഒന്നാമത്തെ ലെവലിലും പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം എന്നുള്ളതാണ് പറയുന്നത്. എങ്ങനെയാണ് ഫസ്റ്റ് പറയുന്നത്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, നീ സംശയമില്ല. അപ്പൊ ഫസ്റ്റ് തന്നെ എന്താ പറയുന്നത്? ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കണം. ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാ? എപ്പോഴും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എപ്പോഴും എന്നിൽ തന്നെ വാഴാൻ സാധിക്കും, സംശയമില്ല. അപ്പൊ ഫസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നീ എന്ത് ചെയ്യണം? എന്നെ എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കുക.
ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനുമായിട്ട് എപ്പോഴും ബന്ധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതാണ് ചെയ്യേണ്ടത്. അതാണ് ഫസ്റ്റത്തെ കാര്യം പറയുന്നത്. എപ്പോഴും നീ എന്ത് ചെയ്യണം? എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. എങ്ങനെയൊക്കെയാണ്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. മഹാമന്ത്രം ജപിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരശക്തിയും നമ്മളെ നാവിന്മേൽ നൃത്തമാടാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പ്രക്രിയകളാണ് ഈ പറയുന്ന നാമജപം, പിന്നെ ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിക്കുന്നത്. അങ്ങനെ ഭഗവാനും സേവനങ്ങൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അതൊക്കെ നമുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാൻ എപ്പോഴും മനസ്സിൽ ഉറപ്പിച്ചു നിർത്താം, ബുദ്ധിയെ വ്യാപരിപ്പിക്കാം. അങ്ങനെ ചെയ്യുന്നവരുടെ എപ്പോഴും എന്താണ്? ഭഗവാൻ എന്താണ്? അവര് എല്ലായ്പ്പോഴും നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനിൽ തന്നെ എപ്പോഴും ആ ഭക്തന് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നാമത്തെ പ്രവൃത്തി എന്താണ് പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ എന്നാണ് പറഞ്ഞത്. അഥ ചിത്തം സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. ഇനി അടുത്തെന്ന് പറഞ്ഞത് ധനഞ്ജയ, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, നീ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞെന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക എന്നാ പറഞ്ഞത് അല്ലെ? ആ മനസ്സുറപ്പിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുക? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ആ പറഞ്ഞത് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ എന്ത് വേണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തണം. എന്താണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഓർമ്മയുണ്ടോ? 2 തരത്തില് ഇല്ല ഇവിടെ എല്ലാവരും? ഓക്കെ. എന്താ പറയുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് നമുക്ക് 2 തരത്തിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന്, ഭഗവാനില് കൃഷ്ണപ്രേമത്തോടെ യഥാർത്ഥമായ ആസക്തിയുള്ള ഒരു വ്യക്തി. അതായത് ചിലർക്ക് എന്താണ് ശരിക്കും തന്നെ ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ഭഗവാന്റെ സേവനമൊക്കെ ചെയ്തു പോയിരുന്നവർക്കാണെങ്കിൽ അവർക്ക് എന്താണ് ഈ ജന്മത്തിലും അവരത് ചെയ്യാതെ തന്നെ അവർക്ക് സ്വമേധയാ തന്നെ അവർക്ക് എന്തുണ്ടാവും? ഭഗവാനിൽ ആസക്തി ഉണ്ടാവും. സേവനം ചെയ്യാനുള്ള മനസ്സുണ്ടാകും. ഗോശാല നിർമ്മിക്കും, അതൊക്കെ അല്ലേ? സ്വയം തന്നെ അവരുടെ ഉള്ളിൽ എന്തുണ്ടാവും? ഒരു ആസക്തി ഉണ്ടാവും. ഭഗവാനെ കുറിച്ച് അറിയാനും കേൾക്കാനും ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനും ഒരു ആസക്തി ഉണ്ടാവും. രണ്ടാമത്തെ അങ്ങനെ നമുക്ക് അപ്പൊ എന്താണ്? അപ്പൊ അവരോട് ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല, അവർ തന്നെ ചെയ്യും, ആസക്തിയുള്ളവർ അല്ലെ? അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് വരാത്തവർക്ക് അവർക്ക് ആസക്തി ഉണ്ടാവില്ല. പക്ഷെ അത് എന്ത് ചെയ്യണം? നമ്മൾ ചില നിബന്ധനകൾ ആചരിച്ചുകൊണ്ട് അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ആസക്തി വളർത്തുന്നതാണ് നമ്മൾ രണ്ടാമത്തത്. അതായത് രണ്ടാമത്തത് നമ്മൾ ആസക്തി വളർത്താണ് ചെയ്യുന്നത്. അതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ആഗ്രഹം വളർത്താന്ന് പറയാ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ആ ആഗ്രഹം വളർത്തിയെടുത്തു കൊണ്ടുവരാം. എങ്ങനെ സാധിക്കും നമുക്ക്? ആ വിധിപൂർവകമായിട്ടുള്ള നിയമങ്ങൾ പരിശീലിക്കാനായിട്ട് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് നമ്മൾ നമ്മുടെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്താം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നാമം ജപിക്കുക, പിന്നെന്താണ് ഭഗവാന് പ്രസാദം വയ്ക്കാനായിട്ട് നിവേദ്യം തയ്യാറാക്കുക, എന്നിട്ട് ആ പ്രസാദം കഴിക്കുക. പിന്നെ തുടർന്ന് പോരുന്ന നിബന്ധനകൾ അതൊക്കെ നമുക്ക് ആരിൽ നിന്നാണ്? ഒരു ഗുരുവിലൂടെ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താന്ന് വെച്ചാൽ എന്താണ്? നമുക്കൊരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിലൂടെ നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതാണ് രണ്ടാമത്തെ. അപ്പൊ ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഭക്തിയോഗത്തിന് വിധിപൂർവകമായ ചില നിയമങ്ങളുണ്ട്. ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്താൻ, പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം ചെയ്യുക, ക്ഷേത്ര ദർശനം, ഹരേ കൃഷ്ണ മന്ത്രജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക, പിന്നെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് ഭാഗവതം ഭഗവത്ഗീത കേൾക്കുക. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ഭഗവത് പ്രേമ തലത്തിലെത്താം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ആ പ്രേമത്തിന് പാത്രമാകാനായിട്ട് സാധിക്കും. നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞതാണ് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ചെയ്യാൻ പറഞ്ഞു അല്ലെ? രണ്ടാമത്തെ നമ്മൾ എന്താ പറയുന്നത്? ഭക്തിയോഗത്തിന്റെ
മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ഒന്നാമത് പറഞ്ഞു. രണ്ടാമത്തെ പറഞ്ഞ എന്താണ്? ആ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് ചെയ്യുക. അതായത് ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തി നമ്മൾ ആ രീതിയിൽ ചെയ്തു പോകുന്നതാണ് രണ്ടാമത്തത്, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. ഇനി മൂന്നാമത്തത് എന്താ പറയുന്നത്? അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പൂർണ്ണതയിലെത്തും. ഇനി നിനക്ക് ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളും അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. കാരണം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാലും നിനക്ക് എന്ത് സാധിക്കും? പൂർണ്ണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി പ്രയത്നിക്കാനായിട്ട് പറയണം. അപ്പൊ ഭഗവാന് വേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുമ്പോ എങ്ങനെയൊക്കെയാണ് സാധിക്കുന്നത്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറയുമ്പോ അതിൽ പറഞ്ഞിട്ടില്ല അല്ലെ? എങ്ങനെയാണ്? ഏതൊരു പ്രയത്നത്തിനും എന്താവശ്യമാണ്? ഭൂമി, മൂലധനം, സംഘടന, തൊഴിൽ, ഇതൊക്കെ ആവശ്യമാണ്. അപ്പൊ അതിന് വേണ്ട നമുക്ക് സ്ഥലം കൊടുക്കാം, പിന്നെ അതിന് വേണ്ട പണം കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് പ്രവൃത്തി ചെയ്യാനായിട്ട് നമുക്ക് ജോലിക്കാരെ സാധിച്ചുവാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അങ്ങനെ എങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കാൻ സാധിക്കുമോ? ഫിസിക്കലി നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന പോലെയൊക്കെ നമുക്ക് ചെയ്യാം. ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാം, മെന്റലി സപ്പോർട്ട് ചെയ്യാം. ഇതൊക്കെ എന്താണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണെന്ന് പറയാം. നമുക്ക് ഭക്തിയോഗത്തിന്റെ നിബന്ധന ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് പറയാം. പിന്നെ അതേപോലെ തന്നെ വേറെ എന്തിനു പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ഇത് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസ്, ക്ഷേത്രം ഒക്കെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയോഗത്തിന് വേണ്ടിയിട്ട് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇത്തരത്തില് ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? പൂർണ്ണതയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് മൂന്നാമത്തെ കാര്യം പറഞ്ഞത്. ഭക്തിയോഗത്തിന് നിബന്ധനകൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് പൂർണ്ണതയിൽ ഉയരാൻ സാധിക്കും. അതിന് നമുക്ക് എന്തൊക്കെ പറഞ്ഞ? ഓഫീസ് പണിയാൻ സഹായിക്കാം, അമ്പലങ്ങൾ പണിയാനായിട്ട് സഹായിക്കാം, പിന്നെ അതേപോലെ തന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതാണ് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. അതാണ് മൂന്നാമത്തേല് പറഞ്ഞത്. ഇനി നാലാമത്തേൽ എന്താ പറയണത്? അധൈതാപി ശക്തോസി കർത്തും അത്യോഗമാശ്രിതാഹ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ പൂർണ്ണ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനിതും നിനക്ക് പറ്റുന്നില്ല എന്ന് വിചാരിക്കും. എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. സർവ കർമ്മഫലങ്ങളും ത്യജിക്കുക. കർമ്മഫലങ്ങൾ ത്യജിച്ചുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യാം? ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് സാധിക്കും എന്നാണ് നാലാമത്തേല് പറയുന്നത്. അതായത് നമ്മൾ എന്ത് പറയണത്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാനായിട്ട് ഇപ്പൊ സാമൂഹികമായിട്ട്, രാഷ്ട്രീയമായിട്ട്, ഗാർഹികമായിട്ടോ മതപരമായിട്ടുള്ള കാരണങ്ങളെ കൊണ്ട്, അതായത് നമ്മൾ പല രീതിയിലും തടസ്സങ്ങൾ നമുക്ക് വരാം. നമുക്ക് അതിൽ നേരിട്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? നമ്മള് ദാനം കൊടുക്കാം. നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ താല്പര്യമില്ലാത്തവർ എന്ത് ചെയ്യണം? എന്തെങ്കിലും ആശുപത്രികളിലേക്കോ സാമൂഹ്യ സ്ഥാപനങ്ങളിലേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ദാനങ്ങൾ കൊടുക്കാം. അതായത് നമ്മുടെ കർമ്മത്തിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യാണ്? ത്യജിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ എവിടേക്ക് കൊടുക്കാണ്? ആശുപത്രികളിലേക്ക്, സാമൂഹ്യ സ്ഥാപനങ്ങളിലേക്കൊക്കെ ഉദാരമായിട്ട് ദാനം ചെയ്യാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലം ത്യജിക്കുകയാണ് നമ്മൾ. അങ്ങനെ നമുക്ക് എന്ത് ഉണ്ടാകും? മനഃശുദ്ധി ഉണ്ടാകും. അങ്ങനെ പതുക്കെ നമുക്ക് ആ നിലയിൽ എന്തിലേക്ക് ഉയരാൻ സാധിക്കും? കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ സാമൂഹിക സേവനം, സാമുദായിക സേവനം, രാജ്യസേവനം, ഇതൊക്കെ ചെയ്തതിലൂടെ നമുക്ക് പതുക്കെ എന്തിലേക്ക് വരാൻ സാധിക്കും? നമുക്ക് ക്രമേണ അതിൽ എന്ത് കിട്ടാണ്? നമുക്ക് മനഃശുദ്ധി കൈവരും. പതുക്കെ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാണ് ഇതിൽ പറയണത്. അതായത് ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിച്ച് നമ്മൾ പരിപൂർണതയിലെത്താനായിട്ട് ശ്രമിക്കുക. കൃഷ്ണാവബോധത്തിന് മനഃശുദ്ധീകരണ ശുദ്ധീകരണ ശക്തി സ്വായത്തമുള്ളത് കൊണ്ട് അതിനെ മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. സാമൂഹിക സേവനം, സാമുദായ സേവനം, രാജ്യസേവനം, രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം, ഇവ കൊണ്ട് ഒരു കാലത്ത് ശുദ്ധഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് എത്താം. അപ്പൊ ഇത് ചെയ്ത് വരുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ഭഗവത് സേവനത്തിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇനി ഇതും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ 12ാമത്തെ ലാസ്റ്റ് എന്താ പറയണത്?
ശ്രേയോ ഹി ജ്ഞാനമപ്യാസ്യ ജ്ഞാനാത് ധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ ത്യാഗാചാന്തീരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധിക്കില്ല. എന്താണ്? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാൻ നീ ശ്രമിക്കുക. കാരണം ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇവിടെ എന്താ പറയണത്? നിനക്ക് ഇതും സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക. കാരണം എന്താണ്? ത്യാഗം എന്ന് വെച്ചാൽ ത്യാഗത്താൽ എന്ത് ലഭിക്കും? മനഃശാന്തി ലഭിക്കും. മനഃശാന്തി നേടാനായിട്ട് ത്യാഗം കൊണ്ട് സാധിക്കും. അപ്പൊ ഇതും കഴിഞ്ഞത് പറഞ്ഞത് അല്ലെ? കഴിഞ്ഞതിൽ എന്താ പറഞ്ഞത്? കർമ്മഫലങ്ങളെ ത്യജിക്കാൻ പറഞ്ഞു. ആ കർമ്മഫലങ്ങളും ത്യജിക്കാൻ നിനക്ക് സാധിച്ചില്ലെങ്കിൽ നീ ജ്ഞാനം നേടാ. ജ്ഞാനം നേടിക്കഴിഞ്ഞ എന്താണ്? ജ്ഞാനത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം എന്ന് മനസ്സിലാകും. നമുക്ക് ധ്യാനത്തിലൂടെ ആരെ സാക്ഷാത്കരിക്കാൻ സാധിക്കും? പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അങ്ങനെ പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് പിന്നെ നമുക്ക് എവിടേക്ക് പറ്റും? ഭഗവത് സാക്ഷാത്കാരവും സാധിക്കും. കാരണം ആ ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ നമുക്ക് എന്ത് ലഭിക്കും? മനഃശാന്തി ലഭിക്കുക. അപ്പൊ 5 കാര്യങ്ങള് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നു. ഒന്നാമത്തത് എന്താ പറഞ്ഞത്? ഫസ്റ്റത്തെ എങ്ങനെയൊക്കെയാണ് പറഞ്ഞത് പരിപൂർണതയിൽ എത്താൻ സാധിക്കുന്നത്? ഒന്നാമത്തെ നമ്മളോട് പറഞ്ഞതാണ് മനസ്സിൽ ഉറപ്പിച്ചിട്ട്, ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാനായിട്ട് പറഞ്ഞു. രണ്ടാമത്തത് പറഞ്ഞു അത് സാധിച്ചില്ലെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് പ്രവർത്തിക്കുക. അതായത് ഒരു ഗുരുവിന്റെ കീഴില് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറഞ്ഞു. അതും സാധിച്ചില്ലെങ്കിൽ എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അമ്പലം പണിയാനും ഓഫീസ് പോലുള്ളതൊക്കെ, പുസ്തക പ്രസിദ്ധീകരണം, ഇങ്ങനത്തെ പ്രവർത്തികളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാനായിട്ട്, അതായത് കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കാൻ പറഞ്ഞു. ഇനി ആ കർമ്മഫലം ത്യജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാൻ പറഞ്ഞു. അപ്പൊ ജ്ഞാനം നേടുമ്പോ ധ്യാനത്തിലേക്ക് വഴിയൊരുക്കും. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായ ധ്യാനത്തിലെത്തും. ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാം. പിന്നെന്താണ്? അങ്ങനെ കർമ്മഫലങ്ങള് ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കാൻ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും നമുക്ക്. അങ്ങനെ ഈ 5 കാര്യങ്ങളിലൂടെ നമുക്ക് എന്തിലെത്താം? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നൂടെ പറഞ്ഞു തരാണ്. ഇനി അടുത്തിൽ എന്താ പറയണത്? അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മത് ഭക്താസമേ പ്രിയ. ഇനി എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയാണ് ഭഗവാൻ ഇനിയുള്ള ശ്ലോകങ്ങളിലൂടെ. എങ്ങനെയാണ്? മാത്സര്യം കൂടാതെ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. മാത്സര്യം ഉണ്ടാവാൻ പാടില്ല. പിന്നെ എല്ലാവരുടെയും സുഹൃത്തായിരിക്കണം. ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല. മിഥ്യമായ അഹങ്കാരം ഇല്ലാതെ സുഖദുഃഖങ്ങളൊക്കെ സമനിലയോടെ കൈകാണാം. ക്ഷമാശാലിയായിട്ട് സദാ സംതൃപ്തനായിക്കൊണ്ട് നിയന്ത്രിതമായ ആത്മാവുമായിട്ടും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭക്തൻ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നാണ് അയാൾ കരുതുന്നത്. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്തിൽ എന്ത് കൈവരുന്നുണ്ടോ അതുകൊണ്ട് സംതൃപ്തനാണ്. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ ഒരു തികഞ്ഞ യോഗിയുമായിരിക്കും. അപ്പൊ ഇവിടെ ഒരു ഭക്തൻ എന്താണ് എപ്പോഴും വിചാരിക്കുന്നത്? തനിക്ക് എന്ത് വന്നാലും അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് വിചാരിക്കുന്നവനാണ് ഒരു ഭക്തൻ. യസ്മാൻ നോദിജത ലോക ലോകോ നോദിജതേചയഃ ഹർഷമർഷാഭയോ ദീർഘിർ മുക്തോ യാസാചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഒരാളെ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല. അസ്വസ്ഥനായി തീരുന്നില്ല. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവൻ
പ്രിയപ്പെട്ടവനായിരിക്കും. അതായത് മറ്റുള്ളവർക്ക് ദുഃഖങ്ങൾ ഉണ്ടാക്കാത്ത, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത, പിന്നെന്താണ് ആരാലും അസ്വസ്ഥനായി തീരാത്തത്, പിന്നെ ദുഃഖങ്ങളിലും ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറയാണ്. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്താസമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഒരു ഭക്തൻ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, ഒരു ഭക്തൻ ആരെങ്കിലും പണം നൽകുകയാണെങ്കിൽ അത് തെറ്റില്ല, എന്നാൽ ആ പണത്തിന് വേണ്ടി ഭക്തൻ യത്നിക്കാൻ പാടില്ല. അങ്ങനെ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തതും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും എന്തുണ്ടാവുന്നില്ല, ഉത്കണ്ഠ ഉണ്ടാവുന്നില്ല, വ്യഥ ഉണ്ടാവുന്നില്ല. പിന്നെ ഫലം ഉപേക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്തവൻ, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറയാണ് 16ാമത്തെ ശ്ലോകത്തില്. ഭക്തിരസേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായും എതിരായുള്ള ഏതൊരു പ്രവർത്തിക്കും ഭക്തൻ ഒരുങ്ങിയില്ല. ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായി ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷാപാതമില്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വ ഭാവം വെടിഞ്ഞവനുമായ ഒരു ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടു. ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയാണ് പറയുന്നത് അല്ലെ. ബാഹ്യമായിട്ട് ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായും ശുദ്ധിയുള്ളവൻ കൃത്യനിഷ്ഠയുള്ളവൻ, അങ്ങനെയുള്ളൊരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. യോന ഹൃഷ്യതി ന ദ്വേഷ്ടി നാശോചയതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാനിയ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷിക്കുന്നില്ല, സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല, പിന്നെ ആഗ്രഹങ്ങളും ഇല്ല, അങ്ങനെ ഉള്ള ശുഭങ്ങളും അശുഭങ്ങളും ഒക്കെ ത്യജിച്ചവനായിട്ടുള്ള ഭക്തൻ, അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആ ഭക്തനെ സംബന്ധിച്ച് സുഖം വന്നാലും ദുഃഖം വന്നാലും സന്തോഷം വന്നാലും സങ്കടം വന്നാലും എല്ലാതും എങ്ങനെയാണ്, ഒരേപോലെയാണ്, എല്ലാത്തിനും ഒരേപോലെയാണ്. പിന്നെ ഇത് എന്താ പറഞ്ഞത്, ഇതിനൊക്കെ ത്യജിച്ച ഭക്തൻ, അങ്ങനെയുള്ള ഭക്തനും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സമശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാവിവർജിതഃ തുല്യ നിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യോ ന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് സത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ ശത്രുക്കളെ മിത്രങ്ങളെ സമഭാവനയോടെ കാണാൻ മാനവും അപമാനവും ശീതവും ഉഷ്ണങ്ങള് സുഖദുഃഖങ്ങള് ആദരവും അനാദരവും പിന്നെന്താണ് ഒക്കെ എങ്ങനെ കാണുന്നതാണ്, ഒരേപോലെ കാണും, ഒരേ വിധം കൈക്കൊള്ളുന്നവൻ. യശസ് ദുഷ്കീർത്തി ആദരവ് അനാദരവ് ഇതിനൊക്കെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എപ്പോഴും മുക്തനായിരിക്കുക. എപ്പോഴും ഏത് സംഘത്തിൽ ഇരിക്കാം, സത്സംഗത്തിൽ ഇരിക്കുക. പിന്നെ മൗനി ജ്ഞാനത്തിൽ ഉറച്ചവൻ, സദാ സംതൃപ്തൻ, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവൻ, അങ്ങനെയുള്ള ഭക്തൻ എങ്ങനെയാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ശത്രു മിത്രം മാനം അപമാനം തണുപ്പ് ചൂട് സുഖം ദുഃഖം ഇതിൽ സമഭാവനയാണ് ഒരു ഭക്തൻ ഉണ്ടാകുന്നത്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും. ഭഗവാൻ തന്നെ മനസ്സുറപ്പിച്ചവനും ഭക്തിമാനുമായ മനുഷ്യൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. ഭക്തിയുള്ളൊരു എപ്പോഴും ഭക്തൻ എങ്ങനെയായിരിക്കും, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുന്ന ഭഗവാനോട് പറയാണ്. ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. 20ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ടില്ലേ? ഹരേ കൃഷ്ണ. 20 യേതു ധർമ്മ്യാമൃതമിദം യഥോക്തം പരിഭാസതേ ശ്രദ്ധധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ
നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ ലക്ഷ്യമാക്കിക്കൊണ്ട് പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എങ്ങനെയുള്ളതാണ്? നാശരഹിതമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവനം. ആ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പരിപൂർണമായും ഭഗവാനെ മുഴുകുന്നവൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ഈ ഭക്തിയുടെ സേവനത്തിന് എന്തിനാ പറയുന്നത്? നാശരഹിതമാണത്. അത് പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും അതിനെ പിന്തുടരുന്നവര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് ഭഗവാൻ പറയുന്നു. പരമപുരുഷനെ പ്രാപിക്കുന്നതും ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരേ ഒരു മാർഗമാണ് ഭക്തിയുടെ സേവനം. ധർമ്മത്തോട് കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവനാകുന്നു. ഇപ്പൊ ഇവിടെ പറഞ്ഞത് ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് പരമാശ്രയമായിട്ട് കരുതിയിട്ട് പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ എങ്ങനെയുള്ളവനാണ്? ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാന് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നത്. അതായത് പറഞ്ഞു ഇതിന്റെ ഉള്ളടക്കം എന്താന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും ഭഗവാന് പ്രിയപ്പെട്ടവനാണത്? ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം സ്മരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി മാത്രം സേവനങ്ങൾ ചെയ്തുകൊണ്ട് തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് ഏറ്റവും ഉത്തമനായ ഭക്തൻ എന്ന് ഭഗവാനോട് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ അവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ? ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ: യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവരാരാണ്? വ്യക്തിരൂപത്തിൽ എന്നെ മനസ്സിലുറപ്പിച്ച് അല്ല, ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർ, അതായത് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് വിചാരിച്ച് ആ ശ്യാമസുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപത്തെ ആരാധിക്കുന്നവരാണ് എന്ത് പരിപൂർണത നേടുന്നത്. അർച്ചാ വിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു അവതാരമാണ് ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്ത്? അർച്ചാ വിഗ്രഹങ്ങൾ അല്ലെ? അർച്ചാ വിഗ്രഹം ഭഗവാന്റെ അവതാരം എന്നല്ല പറഞ്ഞത്, ഒരവതാരമാണ്. ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം എന്നാണ് ഭഗവാൻ 8 മുതൽ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ഭക്തിയോഗത്തിന്റെ അത് പറ്റിയില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് എന്നെ സേവിക്കുക, എന്നെ പ്രാപിക്കാം. പിന്നെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. 3. നാലാമത്തെ ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ഇല്ല, കർമ്മഫലങ്ങൾ ത്യജിക്കുക. നാലാമത്തതല്ലേ? കർമ്മഫലങ്ങളൊക്കെ കർമ്മഫലങ്ങൾ ത്യജിക്കുക. ത്യജിക്കുക. 5-മത്തത് എന്താണ് പറഞ്ഞത്? അല്ലെ? അങ്ങനെ 5 തരത്തിലാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞ ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇനി ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാര് എങ്ങനെയുള്ളവരെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ആ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല, അതുകൂടി ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാര് അത് അടുത്ത ശ്ലോകം തൊട്ട് 13-ാമത്തെ ശ്ലോകം തൊട്ട് 7 ശ്ലോകത്തിൽ എന്തിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്? ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാരെ കുറിച്ചാണ് അല്ലെ? ഇത്രയുള്ളതിൽ ചോദ്യങ്ങളായിട്ട് ഇത്ര ഉള്ളു അല്ലെ? ഈ എടുത്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇതില് ഒരെണ്ണം ഫസ്റ്റത്തെ ചോദ്യം ഉണ്ടല്ലോ,